ഹലോ അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇറച്ചി പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇറച്ചി പത്തിരിയൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഞാൻ ഇതുവരെ വീഡിയോ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇറച്ചി പത്തിരി ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഇത് 2 സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ശരിക്കും ചോപ്പ് ചെയ്തിട്ട് ഒന്ന് ചട്ടിയിലിട്ട് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടിയൊക്കെ ഒഴിച്ച് ഒരുവിധം ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ആ തക്കാളി ഇടുമ്പോൾ ഒരു പുളിപ്പൊക്കെ കിട്ടുക നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് തക്കാളിയും കൂടി ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് വാറ്റിയൊക്കെ എടുക്കാം. അപ്പോൾ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് വഴണ്ടി കിട്ടും. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ചിക്കൻ ചോപ്പ് ചെയ്ത് വേവിച്ചിട്ട് ഉപ്പിട്ട് മാത്രമായിട്ട് വേവിച്ചിട്ടുള്ളൂ. എന്നിട്ട് ചിക്കൻ ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ചിക്കനാണ്. ഈ ചിക്കൻ ഇപ്പോൾ ഇതിലേ തന്നെ നേരത്തെ ഇട്ടത്. ഇനി ഇതിൽ കിടന്ന് ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് വഴണ്ടി കിട്ടണം. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി തീ കുറച്ചിട്ടിട്ട് ഒന്ന് കിട്ടുമ്പോഴാണ് അത് നല്ലൊരു ഇതിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ്റെ മസാല ഇതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ ഒരുവിധം വേണ്ടവർക്ക് വെളിച്ചെണ്ണ എടുക്കാം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ പൊരിച്ചെടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കുന്നില്ല. ചിക്കൻ്റെ മസാലപ്പൊടി തന്നെയാണ് ഇതിലേക്ക് ഇടുന്നത്. അതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് വീണ്ടും ഇതെല്ലാം ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ ഈ ഇറച്ചി പത്തിരി കൂടുതലും ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിലും ബീഫ് വെച്ചിട്ട് ചെയ്യുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ മാത്രമാണ് കൂടുതൽ മല്ലിപ്പൊടി നമുക്ക് ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ അളവ് വളരെ കുറച്ച് മതിയാവും. അപ്പോൾ ചിക്കനിൽ അതാണ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ശരിക്കും ഒന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ ആകുമ്പോൾ ബീഫായാലും ഇറച്ചി പത്തിരിക്ക് ഇറച്ചിയാണ് മുന്നിൽ നിൽക്കേണ്ടത്. നമ്മൾ മറ്റുള്ള സവാളയും കാര്യങ്ങളെല്ലാം കുറവാണ് വരുന്നത്. അപ്പോൾ ചിക്കൻ ഇറച്ചി പത്തിരി എന്നുള്ള ആ ഒരു പേര് പോലെ തന്നെ നമുക്ക് കൂടുതൽ ചിക്കനായിട്ട് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. സവാള മറ്റുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് കുറവായിട്ട് നിൽക്കണം. ഇത് പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് മൊരിച്ചെടുക്കാണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുത്തിട്ടാണ് നമ്മൾ ഇറച്ചി പത്തിരി ഉണ്ടാക്കാറ്. അപ്പോൾ പിന്നെ നമുക്ക് അതിലേക്ക് നമ്മുടെ മാവ് തയ്യാറാക്കണം. മാവിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി മൈദമാവും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുക അങ്ങനെയും നല്ലതാണ്. പക്ഷേ ഞാൻ മൈദ ഒഴിവാക്കിയിട്ട് ഗോതമ്പ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് സാധാരണ നോർമൽ വാട്ടറിലാണ് ഞാൻ എടുക്കുന്നത്. കുഴച്ചിട്ട് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനുശേഷം നമ്മൾ പ്രസ്സിലാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. പ്രസ്സിലല്ലെങ്കിലും ചപ്പാത്തി പരത്തുന്ന ആ പലകയിൽ പരത്തിയെടുത്താലും മതിയാവും. എന്നിട്ട് അപ്പോൾ ശരിക്കും നമ്മൾ ഭൂരിക്കൊക്കെ എടുക്കുന്നത് പോലെ തന്നെ എന്നിട്ട് നമ്മുടെ ഇറച്ചി അതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുക. നടുക്ക് വെച്ചിട്ട് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇങ്ങനെ മടക്കിയിട്ട് ഇനി നമുക്ക് സൈഡ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അതായത് നമ്മുടെ സൈഡ് ഒന്ന് ഇങ്ങനെ പിരിച്ചെടുക്കാമെന്ന് പറയും. അത് പിരി പോലെ വന്നിട്ട് ഇതൊന്നും ഇങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇടുമ്പോൾ നമ്മുടെ പിരി ചിലപ്പോൾ വളഞ്ഞ് പുറത്തേക്ക് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ നമ്മൾ ഒരു പിരിച്ച് ഇതിങ്ങനെ കൊടുക്കുക, ഒരു ഡിസൈൻ കൊടുക്കുക. അതെന്താ പറയേണ്ടതെന്ന് ശരിക്കും എനിക്കറിയില്ല. ഇതുപോലെ നമ്മളൊരു ഡിസൈനാക്കി കൊടുക്കുകയാണ് ഇറച്ചി പത്തിരിക്ക്. അപ്പോൾ ഇതാ കണ്ട ഇതുപോലെ ഇരിക്കും ഇറച്ചി പത്തിരി. ഇനി നമ്മളിത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുക. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന മസാല ഞാൻ അധികം മൊരിക്കാണ്ടാണ് എടുത്തിരിക്കുന്നത്. നല്ലോണം ഡ്രൈ ആയി നല്ല പൊരിച്ച പോലെ എടുക്കുന്ന മസാലയുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ ഉണ്ടാക്കുന്ന ഓരോ സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ തന്നെ എല്ലാ പത്തിരിയും ഞാൻ ചെയ്തെടുത്തതാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ ഇറച്ചി പത്തിരിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.